ഹലോ ഹായ്, എല്ലാവർക്കും പ്രീവിയസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പം യു കെയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ മലയാളികൾക്കും അറിയാവുന്ന ഒരു സംഭവമാണ്, നമ്മുടെ അടുത്തുള്ള പള്ളികളിൽ പോയാൽ നമുക്കൊരു 2 പൗണ്ട് കൊടുത്താൽ ഇത്രയും സാധനങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയിൽ പോയപ്പം, വെനസ്ഡേ പോയപ്പം കിട്ടിയ കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടോയെന്ന് അറിയത്തില്ല, ഒന്ന് അന്വേഷിച്ച് നോക്കൂ കേട്ടോ. ഉണ്ടെങ്കിൽ ലാഭമാണ്, നല്ലൊരു കാര്യമാണ്. അപ്പം എനിക്ക് ആദ്യം കിട്ടിയത് ഡോവിൻ്റെ മെൻസിൻ്റെ ഒരു സ്പ്രേ ആണ്, രണ്ടാമത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, പിന്നെ മൂന്നാമത് കിട്ടിയത് നമ്മുടെ ട്രെസെമ്മയുടെ സാഷൽ കണ്ടീഷണറാണ്, ചെറിയൊരു ബോട്ടിലാണ്. 2 പൗണ്ടിന് ഇത് അത്യാവശ്യം ലാഭം തന്നെയാണ്. പിന്നെ ഒരു ന്യൂട്രിഷൻ ബൈറ്റിൻ്റെ 5 എണ്ണം ഉണ്ടായിരുന്നു, 2 എണ്ണം ഞാൻ കഴിച്ചു, ബാക്കി 3 എണ്ണം. പിന്നെ ഉള്ളത്താണ് ക്രിസ്പ്. ഇവിടെ യു കെയിൽ ഇങ്ങനെ 6 എണ്ണം ഒരു പാക്കറ്റിൽ കിട്ടും, അതിൽ ഒരു പാക്കറ്റാണിത്. പിന്നെ പാമ്പർ, ഇതിപ്പോൾ മൂന്ന് പല വയസ്സിനുള്ളതുണ്ട്. തൽക്കാലം ഇപ്പം ഞാൻ 3 വയസ്സിൻ്റെ മേടിച്ചു, 1 എണ്ണത്തിൽ 6 പാമ്പർ വെച്ചിട്ടുണ്ടാവും. പിന്നുള്ളത് ബണ്ണ്, ഇത് നമുക്ക് നടുക്കെ മുറിച്ച് ബട്ടറും സാലഡൊക്കെ വെച്ച് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ടാമ്പൻസ്, ടാമ്പൻസ് 20 എണ്ണത്തിൻ്റെ സ്മോൾ സൈസ്, 20 എണ്ണമുള്ള വലിയൊരു പാക്കറ്റ്. യു കെയിലൊക്കെ മെൻഷൻ ബ്ലോക്കപ്പ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ലാഭം, കാരണം സാനിറ്ററി പാഡിനൊക്കെ നല്ല റേറ്റാണ്. പിന്നെ നമ്മുടെ ലിഡിലൊക്കെ കിട്ടുന്ന പോലെ ബേക്കിംഗ് ഐറ്റംസ് ഉണ്ട്, ഒരു വലിയൊരു പാക്കറ്റിൽ കുറേ ഉണ്ടായിരുന്നു, ഇഷ്ടമുള്ള 4 എണ്ണം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ഒരു വലിയൊരു ട്രെയില് പച്ചക്കറികൾ, അതായത് ഇഷ്ടം കുറേ പച്ചക്കറികൾ ഉണ്ടാവും, ഫ്രൂട്ട്സും ഉണ്ടാവും. ഞാനിപ്പം പച്ചക്കറികളിൽ നിന്ന് നാരങ്ങ മാത്രമാണ് എടുത്തത്, ഫ്രൂട്ട്സ് ഒന്നും എടുത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും, അത് നോക്കിയിട്ട് മാത്രം എടുക്കുക. ചുമ്മാ എല്ലാം ചുമന്നു കൊണ്ടുവന്ന് ലാസ്റ്റ് വേസ്റ്റിൽ കളയാൻ നിൽക്കണ്ട. പിന്നെ 2 ബ്രെഡ്, ഒരുപാട് ബ്രെഡ് ഉണ്ടായിരുന്നു, ഞാൻ 2 പാക്കറ്റ് എടുത്തു. പിന്നെ പച്ചരി, ഈ പച്ചരി ഏറ്റവും ബെസ്റ്റാണ് നമുക്ക് പപ്പം ഉണ്ടാക്കാനും ദോശ ഉണ്ടാക്കാനും. പിന്നുള്ളത് മുട്ടയാണ്, ഇത് 6 എണ്ണം ഉള്ളത്തെ ഒരു പാക്കറ്റാണ് കേട്ടോ. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് അടുത്തുകൊണ്ടിട്ടാണ് 30% ഓഫ് ഇട്ടിരിക്കുന്നത്. നമ്മളെ പച്ചക്കറികളിൽ ഒരു ഒനിയൻ മാത്രം ഉണ്ടായിരുന്നു, ആ ഒരു ഒനിയനും എടുത്തു, വലിയ 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങളാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ പരിസരത്ത് ഉണ്ടോയെന്നൊന്ന് അന്വേഷിച്ച് നോക്കണം.